രാപ്പറ്റേമിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശുഭാ റോയി. പ്രാർത്ഥന നമ്മെ സഹായിക്കേണ്ടതിന് നമ്മോടൊപ്പം ആയിരിക്കുന്നത് കർത്തദാസി സിസ്റ്റർ സൂസനം ചെറിയാനാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നാം വനത്തിൽ വായിക്കുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ മറുപടി എത്ര വൈകിയാലും അതിന്മേൽ വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതിനാൽ നമുക്ക് ദൈവസന്ധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തുവാൻ താല്പര്യമില്ലാത്ത ഒരു മാന്യ വ്യക്തിയാണ്. എങ്കിലും നമ്മെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം ആ പ്രിയ വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും നന്നായി അറിയുന്നു. യഹോവഭക്തരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്ന ദൈവം ആ പ്രിയ വ്യക്തി മാന്യ വ്യക്തിയെയും തൻ്റെ കുടുംബത്തെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് പേര് വെളിപ്പെടുത്തുന്നില്ല, എന്നാൽ രഹസ്യത്തിൽ കാണുന്ന കർത്താവ് പരസ്യമായി പ്രതിഫലം കൊടുക്കും. അവരുടെയൊക്കെ ആ നല്ല മനസ്സ് ഞാൻ പലപ്പോഴും ഓർക്കും. ഇങ്ങനെയുള്ള വ്യക്തികളുടെ ഈ സംഭാവന മുഖാന്തരം എത്രയെത്ര വ്യക്തികൾക്ക് ആശ്വാസം കൊടുക്കുന്നു. അത് ഏതെല്ലാം നാടുകളിലേക്കാണ് ഈ ആശ്വാസ വചനങ്ങൾ എത്തുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്പോൺസേഴ്സ് ഉള്ളത് കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നായി നടക്കുന്നു. കർത്താവ് ഇനി ഇതുപോലുള്ള നല്ല സ്പോൺസേഴ്സിനെ ഒരുക്കുകയും ചെയ്യട്ടെ. അവർക്ക് ഒരു കുറവും വരുത്താതെ ദൈവം അവരെ നടത്തട്ടെ. അവരുടെ കുടുംബത്തെ മാനിക്കണം, അവരുടെ തലമുറയെ മാനിക്കണം. അവർ ബിസിനസ് ചെയ്യുന്നെങ്കിൽ ആ ബിസിനസ്സോ അല്ലെ അവരുടെ ജോലികാര്യമാണ് ഏതായാലും അവരായിരിക്കുന്ന പ്രതലം എന്തോ അതിൽ കർത്താവിൻ്റെ കാര്യം അനുഭവിച്ചറിയട്ടെ. ആ വ്യക്തിക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ മകന് കൊടുത്ത നല്ല മനസ്സിനായി സ്തോത്രം. ഇനിയും ഇങ്ങനെ കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാൻ ദാസിനെ ഒരുക്കമാറാകണമേ. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ഒരു പക്ഷേ ഇങ്ങനെ ദൈവനാമത്തിനോട് ചെയ്യുമ്പം മറ്റുള്ളവർക്ക് തോന്നാം വെറും ഈ പാഴ്ചലവ് എന്തിന് അല്ലേ. പക്ഷെ കർത്താവ് അങ്ങളോട് നോക്കി പറഞ്ഞ അവൾ എങ്കിൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. കർത്താവ് നല്ല പ്രവൃത്തിയെ കണ്ടിട്ടുണ്ട്. ദൈവം അവരെ മാനിക്കും. അത് ഞാനും ആഗ്രഹിക്കുന്നു. കർത്താവ് അതിനുവേണ്ടി അവരെ സഹായിക്കട്ടെ. ചാപ്പൽ ടൈമിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഹലോ, ആരാ വിളിക്കുന്നേ? ഞാൻ സുബ്രഹ്മണ്യൻ പേര്. ഓക്കെ, എവിടെ അങ്കിളുടെ സ്ഥലം? കുന്നംകുളം. അടുത്താ കുന്നംകുളത്ത് ഒരു 40 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, അങ്കിളുടെ പ്രാർത്ഥന വിഷയം എന്താണ്, പറഞ്ഞോളൂ. അതെ, എനിക്ക് രണ്ട് മുട്ടും കാൽമുട്ടും മജ്ജ തേയ്മാനാണ്. നടക്കാൻ കഴിയുന്നില്ല, ഭയങ്കര വേദന, പിന്നെ ഒരു പുറം കടച്ചില് കുറച്ചു ദിവസമായിട്ട് ബാക്ക് പെയിന്. അതാണ് ഇപ്പം മെയിന്. എന്റെ ബോഡി മുഴുവൻ ഓരോ രോഗമാണ്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ഇതെല്ലാം. ഇപ്പൊ ഈ കാൽമുട്ടാണ് ഭയങ്കര പെയിൻ. ഓക്കെ, നമ്മുടെ കർത്താവ് ബലഹീനത തുണ നിൽക്കുന്ന ദൈവം അല്ലേ. ബലമില്ലാത്തതിന് ബലം വർദ്ധിക്കുന്ന ദൈവമാ അല്ലേ, വർദ്ധിപ്പിച്ചു തരുന്ന ദൈവമാണ്. ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ശക്തി നൽകുന്ന ദൈവമാണ് അല്ലേ. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ക്ഷീണാവസ്ഥയും കർത്താവിന് അറിയാം അല്ലേ. അപ്പൊ ആ ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അങ്കലിന് കർത്താവ് സൗഖ്യം തരും കേട്ടോ. അതിന് മുൻപായിട്ട് ഞാൻ ഒരു വാക്യം വായിച്ച് കൽപ്പിക്കാമേ. യെശയ്യാ പ്രവചനം 53:4-5 വാക്യങ്ങൾ. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നമ്മുടെ രോഗങ്ങളെ വഹിക്കുന്ന കർത്താവ്, നമുക്ക് വേണ്ടി സകലവും നന്നായി ചെയ്യുന്നൊരു കർത്താവുണ്ട്. അതുകൊണ്ട് ആ ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് മറുപടി നൽകും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. വിശ്വസിക്കാമെങ്കിൽ ദൈവം അവിടെ പ്രവർത്തിക്കും. പ്രാർത്ഥിക്കട്ടെ. ഓക്കെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കാലിന്റെ മുട്ടുകൾ വേദന ഈ പുറം കടച്ചിലും. ഓക്കെ, നമുക്കത് ദൈവത്തിന്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ദൈവം പ്രാർത്ഥന കേൾക്കുമെന്ന് വിശ്വസിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, പിതാവേ, സുബ്രഹ്മണ്യം ബ്രദറിനെ നിന്റെ സന്നിധിയിലേക്ക് തരുന്നു. തന്റെ കാലിന്റെ മുട്ടിന്റെ വേദന പൂർണ്ണമായി ഒന്ന് മാറ്റി കൊടുക്കുമാറാകണമേ. പുറത്തെ കടച്ചിലുകളൊക്കെ മാറ്റി കൊടുക്കണമേ. എന്റെ യഹോവ
കഴിയാത്ത ഒരു കാര്യവുമില്ല എന്ന് ഞങ്ങൾ നിന്റെ വചനത്തിൽ വായിക്കുന്നു. നിന്റെ മകന്റെ ശരീരാത്മ ദേഹികളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വചനം നിന്റെ മകനെ ധൈര്യപ്പെടുത്തട്ടെ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ഹോവയാകുന്നു എന്ന് നിന്റെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. അത് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ മകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്റെ മകന് സൗഖ്യം കൊടുത്തിരിക്കുന്നതിനാൽ നന്ദിയോടെ സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. വിഷമിക്കാതെ ഇരിക്കുക, ദൈവം നമ്മുടെ രോഗങ്ങളെ മാറ്റിത്തരും. കർത്താവിൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ ആയിരിക്കുക. പൂർണ്ണമായി ഒന്ന് വിശ്വസിക്കണം, എൻ്റെ രോഗം എൻ്റെ യേശു മാറ്റി, കേട്ടോ? അങ്ങനെ അങ്ങനെ വിശ്വസിക്കുക. ഓ ദൈവം രോഗക്കിടക്ക മാറ്റി വിരിക്കട്ടെ, കേട്ടോ? ദൈവം രോഗക്കിടക്ക മാറ്റി വിരിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ശാരീരിക ക്ഷീണത്തിന് നടുവിലും കിടക്കയിൽ കിടന്നുകൊണ്ടാണ് വിളിക്കുന്നു. വളരെ ശാരീരിക വേദന പ്രയാധിക്യത്തിൻ്റെതായും ഈ മഴയുടെ പ്രയാസം, തണുപ്പ്, ഈ തണുപ്പ്, മുട്ടുവേദന, വേദന അനുഭവിക്കുന്നു, സന്ധിവാദം, ഇങ്ങനെയുള്ളതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ. എങ്കിലും പ്രാർത്ഥനയിൽ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും, കർത്താവ് അവനെ സൗഖ്യം എഴുന്നേൽപ്പിക്കും. അതെ, അച്ഛനെ കിടക്ക വിട്ട് എഴുന്നേൽപ്പാൻ ദൈവം സഹായിക്കട്ടെ. അതെ, ആൻറ്റി, നമുക്കൊരു കത്തുണ്ട്. അജിത്ത് എന്നുള്ള മാന്യ സഹോദരൻ പ്രാർത്ഥന ചോദിച്ചെയ്തിരിക്കുന്ന കത്താണ്. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകന് ചുമയാൽ ഭാരപ്പെടുന്നു. വളരെയധികം ചികിത്സ ചെയ്തിട്ടും ഇതുവരെ ഒട്ടും ഭേദമായിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ജോലി മലപ്പുറത്താണ്. അവിടെ പള്ളിയിൽ പോകാൻ സൗകര്യമില്ല, അതുകൊണ്ട് ഡെപ്യൂട്ടേഷൻ തിരുവനന്തപുരത്തേക്ക് ലഭിക്കണം എന്ന് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പിന്നെ 35 സ്ഥലം സെൻ്റെ സ്ഥലം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അത് വിൽക്കണം, വേറൊന്ന് വാങ്ങണം. കാരണം ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ബൈക്ക് കടന്നു ചെല്ലാൻ പോലുള്ള സൗകര്യം ഇല്ല. ഈ വിഷയങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന കത്ത് നമുക്ക് ആ വിഷയം ദിവസം വെക്കാം. കാരണം തനിക്കൊരു സ്ഥലമാറ്റം ആവശ്യമാണ്. തൻ്റെ പങ്ങളുടെ കുഞ്ഞിനെ ചുമ, പിന്നെ ആ വസ്തു വിൽക്കണം, മറ്റൊന്ന് വാങ്ങിക്കണം. കർത്താവ് അതിന് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ ഹൃദയത്തിൽ നല്ല ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിച്ചു തരുന്നു. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു കർത്താവ്. നമുക്ക് ആ വിഷയം ഓർത്ത് പ്രാർത്ഥിക്കാം. കർത്താവ് വിഷയത്തിൽ നല്ല ഒരു മറുപടി അദ്ദേഹത്തിന് കൊടുക്കേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പ്രിയ അജിത് ബ്രദറിനായി സ്തോത്രം. നിന്റെ മകൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. തനിക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു ട്രാൻസ്ഫർ ആവശ്യമാണ്. മാത്രമല്ല, തൻ്റെ ഇപ്പോഴുള്ള വസ്തു വിറ്റിട്ട് നല്ല ഒരു വസ്തു വാങ്ങിക്കണം. അതിന് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ പെങ്ങളുടെ മകൻ്റെ ചുമയിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ കൊടുത്ത് കർത്താവ് അവനെ സൗഖ്യമുള്ളവനാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവ്, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നതിനായി നന്ദിയോടെ സ്തോത്രം. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അദ്ദേഹം ആഗ്രഹിക്കുന്നത് പള്ളിയിൽ പോകാൻ വേണ്ടി, മറ്റ് ആഗ്രഹങ്ങളൊന്നും അല്ല. അപ്പം ആ ആഗ്രഹത്തെ കർത്താവ് മാറ്റിക്കും. അപ്പം അതിൽ നിന്നും ദൈവിക കാര്യങ്ങളിൽ ഒത്തിരി ഉത്സാഹമുള്ള ഒരു അദ്ദേഹത്തിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്ന ഒരു ദൈവം. കർത്താവിനൊരു കാര്യം അസാധ്യമായിട്ടില്ല. ഹൃദയത്തിലെ നൊമ്പരങ്ങളെ അറിയുന്ന കർത്താവ് തക്ക സമയത്ത് തൻ്റെ മകന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ. അതെ, ചാപ്പറ്റേമിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? സബിനയാണ്. എവിടുന്നാ വിളിക്കുന്ന ആന്റി? കോഴിക്കോട്. ഓക്കെ, എന്താ ആന്റി പ്രാർത്ഥനാ വിഷയം? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ശ്വാസതടസ്സം വരികയാണ്. ഓക്കെ, ഹോസ്പിറ്റലിലൊക്കെ പോയി കണ്ടോ? ഡോക്ടറെ കണ്ടോ? ആ ഡോക്ടറെ കണ്ടു, പക്ഷെ അവർക്കൊന്നും പേടി കൊണ്ടാണെന്നാ പറയുന്നത്. പേടി? ആ ഭയം കൊണ്ട്. ചെറിയൊരു സിസ്റ്റ് ഉണ്ട്. ഓക്കെ, സാരമില്ല. ഭാരപ്പെടുന്ന ആന്റി, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിൽ ജീവശ്വാസം തന്നത് കർത്താവ് അല്ലേ? ജീവശ്വാസം നമ്മുടെ ഉള്ളിലാക്കിയത് കർത്താവാണ്. അപ്പൊ ആ ശ്വാസത്തിന് മേൽ ദൈവത്തിനാണ് അധികാരമുള്ളത്. ഇയ്യോബിനോട് ഉള്ള ബന്ധത്തിൽ സാത്താനോട് ദൈവം പറഞ്ഞു, ഇയ്യോബിന്റെ പ്രാണനെ തുടരുന്നല്ലേ. അപ്പൊ നമ്മൾ ഭാരപ്പെടേണ്ട, കർത്താവ് നമ്മളെ ആരോഗ്യത്തോടെ ആയുസ്സോടെ നടത്തും. ദൈവത്തിന്റെ വചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. ഉൽപ്പത്തി പുസ്തകം 15:1 ദൈവം അബ്രഹാമിനോട് പറഞ്ഞതാ. ആ വാക്തത്വം നമുക്കും മുറുകെ പിടിക്കാം,
കേട്ടോ. ഏ അതുകൊണ്ട് ഉള്ളിലെ ഭയത്തെ രാത്രി കിടക്കാൻ പോകുമ്പോൾ ദൈവസ്ഥനെ പ്രാർത്ഥിക്കുക. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തിന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെ കുറിച്ച് അവനെ സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ കോട്ട. രാത്രിയിലെ ഭയത്തെ നിനക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല, ദൈവം നമുക്ക് കൂട്ടായിട്ടുണ്ട്. അതുകൊണ്ട് സിസ്റ്ററോ വിഷമിക്കേണ്ട. അതുപോലെ സിസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, ദൈവം നമ്മുടെ സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ഒരു കർത്താവാണ്. ഏത് വലിയ പ്രയാസമായാലും കർത്താവിനത് നിഷ്പ്രയാസം മാറ്റിത്തരുവാൻ ദൈവം ശക്തനാണ്. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. അതുകൊണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. കേട്ടോ, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കണം. കേട്ടോ, ദൈവം നമ്മുടെ രോഗകിടക്കം മാറ്റി വിരിക്കുന്ന ദൈവമാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഭയം ദൈവം മാറ്റിത്തരും. കേട്ടോ, പ്രാർത്ഥിക്കാമേ. ഭർത്താവ് ശക്തമായ എതിർപ്പാണ്, പക്ഷെ ആരാധനയ്ക്ക് പോകണമെന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ ദൈവം തടസ്സങ്ങളെ മാറ്റിത്തരും. കേട്ടോ, ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങൾ ദൈവം സാധിപ്പിച്ചു തരും. കേട്ടോ, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക, ദൈവം ബാക്കി കാര്യങ്ങൾ നോക്കിക്കൊള്ളും. പ്രാർത്ഥിക്കട്ടെ, വിശ്വസിക്കണം. ദൈവം എൻ്റെ ഭയം മാറ്റിയെന്നും ദൈവം എൻ്റെ സിസ്റ്ററിനെ സൗഖ്യമാക്കിയെന്നും പ്രാർത്ഥിക്കുക. അവൻ്റെ അടിപ്പണരാൾ നമുക്ക് സൗഖ്യമുണ്ട്, വന്നുമിരിക്കുന്നു. ദാരീസ് ഇപ്പോൾ തന്നെ അത് പ്രാപിക്കണം, ആ സൗഖ്യം പ്രാപിച്ചെടുക്കണം. കേട്ടോ, പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പ്രിയ ദാസിക്കായി സ്തോത്രം. നിന്റെ പൈതല് ഭാരത്തോടുകൂടി ചില വിഷയങ്ങൾ ഞങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്നു. തനിക്ക് ആരാധനയ്ക്ക് കടന്നു പോകാൻ തടസ്സമായി ഭർത്താവ് വേദനയുണ്ടാക്കുന്നു. അതിൽ നിന്ന് കർത്താവ് വിടുതൽ കൊടുത്ത് ആരാധനയ്ക്ക് കടന്നു പോകുവാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാവകാശം ഒരുക്കി കൊടുക്കണം. അതുപോലെ തൻ്റെ ഉള്ളിലുള്ള ഭയത്തെ ദൈവമേ നീ പുറത്താക്കി കളയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ സമാധാനം തൻ്റെ ഹൃദയത്തിൽ നിറച്ച് ദൈവികമായ സന്തോഷം കൊണ്ട് ആശീർവദിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആ സിസ്റ്റർ പൂർണ്ണമായി എടുത്തു കളയുവാൻ കർത്താവിന് കഴിയും. നിന്റെ അടിപ്പിണരാൾ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നതിനാൽ സ്തോത്രം കർത്താവ്. നീ തൊട്ടവർക്കും നിന്നെ തൊട്ടവർക്കും സൗഖ്യം വന്നു. അങ്ങയുടെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ട രക്തസ്രാവക്കാരുടെ അസുഖം മാറ്റിയ ദൈവം ഈ ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പ്രിയദാസിയുടെ അസുഖത്തിൽ പൂർണ്ണമായ വിടുതൽ കൊടുത്ത് ദൈവം അവളെ സമാധാനത്തിൽ കാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും, ശരീരത്തിന് ആശ്വാസവും, മനസ്സിന് ധൈര്യവും കൊടുത്ത് നിന്റെ പൈതലിനെ വഴി നടത്തണമേ. ദൈവം തന്റെ പ്രാർത്ഥന കേട്ടു എന്ന് മനസ്സിലാക്കത്തക്കണം. നീതിയായി വെളിപ്പെടുത്തണം. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സിസ്റ്ററെ വിഷമിക്കണ്ട, ദൈവം നമുക്ക് സഹായകനാണ്. അതിമഹത്തായ പ്രതിഫലമാണ്. അതുകൊണ്ട് ധൈര്യത്തോടെ ഇരിക്കുക. എൻ്റെ ഭയം മാറി, ദൈവം എനിക്ക് സൗഖ്യം തന്നു, എന്നെ ആരാധനയ്ക്ക് എൻ്റെ ഭർത്താവ് വിടുമെന്നുള്ള വിശ്വാസത്തോടുകൂടി മുന്നേറുക. ദൈവം കൂടെയുണ്ട്, ദൈവം നമ്മളെ തള്ളിക്കളയില്ല. കേട്ടോ, ധൈര്യത്തോടെയാകുക. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു രോഗമൊന്നുമില്ല, ഭയം കൊണ്ടാണെന്ന് ഡോക്ടേഴ്സും പറഞ്ഞു. പക്ഷേ അതിനൊരു ചെക്കപ്പൊക്കെ അവർ നടത്തി കാണും. അപ്പം രോഗമാണെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ അത് വെളിപ്പെട്ട് വരും. രോഗാത്മാവല്ല, രോഗബന്ധനമാണെങ്കിൽ ഏത് ടെസ്റ്റ് നടത്തിയാൽ അതിൽ അത് വെളിപ്പെട്ട് വരത്തില്ല. ഒരു സിസ്റ്റം ഉണ്ടെന്നല്ലേ, പക്ഷെ അത് കർത്താവ് അറിയുന്നു. ഒരു സിസ്റ്റം ഉണ്ടെന്ന് പറയും, അതുമൊക്കെ കർത്താവ് മാറ്റി കൊടുക്കാൻ കഴിയും. അതെല്ലാം പൂർണ്ണമായ ഒരു ആരോഗ്യം അതാശി കൊടുക്കട്ടെ. മാത്രമല്ല, ദൈവത്തെ ആരാധിക്കാനായിട്ട് കടന്നു പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ ഭർത്താവ് എതിരെ നിൽക്കുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ ഹൃദയത്തെ ദൈവം തൊടട്ടെ, അവർക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിപ്പാൻ ദൈവം സാവകാശം ഒരുക്കട്ടെ. അല്ലാതെ നമുക്കും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. ചാപ്പറ്റമ്മിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഹലോ. ഹലോ, ആരാ വിളിക്കുന്നേ? ഇത് കൊട്ടാരക്കര എന്നാ വിളിക്കുന്നതേ. ഓക്കെ, ആന്റിയുടെ പേരെന്തുവാ? എന്റെ പേര് മിനി എന്നാണ്. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടില് അപ്പച്ചനും അമ്മ കുഞ്ഞുങ്ങള്. ഓക്കെ, കുഞ്ഞുങ്ങളൊക്കെ എന്തെടുക്കുന്നു ആന്റി? ഒരാഴ്ചയായിട്ട് ഭയങ്കര പെരുപ്പും തലയ്ക്ക് വേദനയും ശരീരമൊക്കെ തളരുന്ന പോലെ തോന്നുന്നു. നെഞ്ചിന് എന്തോ ഒരു വെയിറ്റ് ഇരിക്കുന്ന പോലെ തോന്നുകയാണ്. എന്തെങ്കിലും ഭയമുണ്ടോ ആന്റിക്ക്? എന്തെങ്കിലും ഭയം? ഒരു ഭയത്തിന്റെ ഒരു ഇത് എന്തൊക്കെയോ അലട്ടുന്നുണ്ട്. ഓക്കെ, നമ്മള് ഭജനത്തിൽ വായിക്കുന്നില്ല ആന്റി, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു അല്ലേ? നമ്മുടെ കർത്താവിനുള്ള സ്നേഹമാണ്. ആ മറിയ സഹോദരി അത് രാവിലെ കല്ലറക്കൽ പോയില്ലേ, നമുക്കറിയത്തില്ല സംഭവം. അപ്പൊ കർത്താവിനുള്ള സ്നേഹം നിമിത്തം എല്ലാവരും ഭയപ്പെടുന്ന സാഹചര്യത്തെ ആ സഹോദരി ഭയപ്പെട്ടോ? ഇല്ല. അപ്പൊ കർത്താവിന്റെ സ്നേഹത്തിൽ ആ ഭയത്തെ പുറത്താക്കണം. കേട്ടോ സിസ്റ്ററെ,
ദൈവത്തിന്റെ വചനം പറയുന്നു, രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നിനക്ക് പേടിപ്പാനില്ല. ആ ഭയമെല്ലാം കർത്താവ് അങ്ങ് മാറ്റിത്തരും. കാരണം ദൈവം നമ്മളോട് പറഞ്ഞു, നിനക്ക് ഭയക്കേണ്ട ആവശ്യമില്ലെന്ന്. അതുകൊണ്ട് ആ വചനത്തിൽ അങ്ങ് ഉറയ്ക്കുക. മാത്രമല്ല, വിലാപങ്ങളുടെ പുസ്തകം 3:22 പറയുന്നു, നാം മുടിഞ്ഞു പോകാതിരിക്കുന്ന യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ട് ഇല്ലല്ലോ. കർത്താവിൻ്റെ കരുണ ഉള്ളത് കൊണ്ട് നാം മുടിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കർത്താവ് മാറ്റിത്തരും. കർത്താവിൻ്റെ സന്നിധി പൂർണ്ണമായി ഒന്ന് ധൈര്യപ്പെട്ട് ഉറച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ ദൈവം നീക്കുപോക്ക് തരും കേട്ടോ. ഹലോ ആന്റി, ദൈവം ഉള്ളിൽ ഭയം വരുമ്പോഴത്തേക്കും നാം ദൈവത്തിന്റെ വചനം ഉരുവിട്ടോണം കേട്ടോ. ആ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എന്റെ നീതിയുള്ള വലങ്കുരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഈ വചനം ഉരുവിടണം. ഈ വചനമാണ് നമ്മളുള്ള ഭയത്തെ എടുത്ത് കളയുന്നത്. ലഭിക്കുന്ന സമയങ്ങളൊക്കെ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഈ ഭയത്തിൽ നിന്ന് വരുന്ന ക്ഷീണവും തളർച്ചയൊക്കെ, നമുക്ക് ഭയം വരുമ്പോൾ ശത്രു അത് ഒരുപാട് മുതലെടുക്കാൻ ഇടയായി തീരും. നമ്മുടെ മനസ്സിനെ ദൈവസ്ഥലിൽ ഒരുക്കണം കേട്ടോ. ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അർപ്പിക്കുമ്പോൾ ദൈവം കേൾക്കും. അങ്ങനെ ദൈവം നമുക്ക് ഉത്തരം തരുമെന്നൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. ഇപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, വിശ്വസിക്കണം. കർത്താവ് സകല പ്രശ്നങ്ങൾക്ക് പരിഹാരകനാണെന്ന് പൂർണ്ണമായി ഒന്ന് വിശ്വസിച്ചു കൊടുക്കുക കേട്ടോ. തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. നിന്റെ പൈതല് ഭയത്താൽ ഭാരപ്പെടുന്നു, ശാരീരിക അസ്വസ്ഥതകളാൽ ഭാരപ്പെടുന്നു. എന്നാൽ എന്റെ ദൈവത്തിന്റെ വചനം പറയുന്നത് നിനക്ക് ഒന്നും പേടിപ്പാനില്ല. നിന്റെ ആ വശത്ത് 1000 പേര് വീണാലും, നിന്റെ വലത്തുവശത്ത് 10,000 പേര് വീണാലും അതിനോട് അടുത്ത് വരികയില്ലെന്ന് നിന്റെ വചനമുണ്ട്. അതിനാൽ ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി തന്റെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെയും അനുഭവിച്ചറിയുവാൻ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരാത്മ ദേഹികളെ ബലപ്പെടുത്തുമാറാകണമേ. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ലല്ലോ കർത്താവ്. നിന്റെ വചനം സൗഖ്യമാക്കുന്ന വചനമാകയാല സ്തോത്രം. നിന്നെ ശരണപ്പെടുന്നു കർത്താവ്. ഈ സമയം തന്നെ നിന്റെ മകൾക്ക് വിടുതൽ കൊടുത്തിരിക്കുന്നതിനാല നന്ദിയോടെ സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ അമ്മേ. ഒന്നും വിഷമിക്കേണ്ട, കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം കൂടെയുണ്ട് കേട്ടോ. ധൈര്യത്തോടെ ആകുക, ദൈവം വിടുതൽ തന്നിരിക്കുക കേട്ടോ. സ്തോത്രം, ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാലും പിശാച് ആദ്യം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരുന്ന ഭയമാണ്. ഭയം, നിരാശ, ഇതൊക്കെയാണ് പിശാചിന്റെ ആയുധം. അപ്പൊ അതിന് നമ്മൾ കീഴ്പ്പെടുന്ന കണ്ടു കഴിയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലോട്ട് അതിന്റെ തളർച്ച, പിന്നെ മറ്റു രോഗങ്ങളിലേക്ക് അത് കടക്കും. അതുകൊണ്ട് കർത്താവ് ആ സഹോദരിയുടെ ഭയത്തെ മാറ്റിക്കൊടുക്കും. കർത്താവ് വിടുവിച്ചിട്ടുണ്ട്. ദൈവം പൂർണ്ണമായ വിടുതൽ കൊടുക്കും. ദൈവം അവരെ സഹായിക്കട്ടെ. ചാപ്പറ്റമ്പിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നേ? ഞാൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നേ, രശ്മി. ഓക്കെ, ആന്റിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടില് ഇപ്പൊ ഹസ്ബൻഡിന്റെ വീടാണ്, ഹസ്ബൻഡിന്റെ തറവാടാണ്. ഹസ്ബൻഡും ഞാനും രണ്ടും മക്കളും ഉള്ളത്. ഓക്കെ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? പുതിയ വീട് എടുത്തിരുന്നു. ഹസ്ബൻഡിന്റെ ജോലി നഷ്ടപ്പെട്ട കാരണം അവിടെ വാടക കൊടുത്തിട്ട് ഇപ്പൊ ഇവിടെയുള്ളത്. ഓക്കെ, കുടുംബ വീട്ടിൽ ഇപ്പൊ താമസിക്കുന്നു അല്ലേ? പിന്നെ വേറൊരു വിഷയം, ഇവിടെ തറവാട് സ്വത്ത് ഇവിടെ മക്കൾ തമ്മില് കുറച്ച് വിഷമത്തിൽ, അടിയിലാണുള്ളത്. ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ പെങ്ങളും അപ്പോ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തിരുന്നത് ഇവരായിരുന്നു. ഇവരുടെ അനീതനൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പൊ ഇവരെ ആർക്കും കണ്ടുകൂടാ, പെങ്ങന്മാർക്കും അമ്മക്കും ആർക്കും കണ്ടുകൂടാ. അവന് നല്ല ഇതാക്ക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. നമുക്കൊന്നും വേണ്ട, ഇവരെ സ്നേഹം മാത്രം മതി, എന്നോട് നല്ലോണം നിൽക്കാൻ വേണ്ടിട്ട്. അങ്ങനെ ഒറ്റപ്പെടുത്തുന്ന ആന്റി, ആ വിഷയത്തിൽ ഭാരപ്പെടണ്ട. നമുക്കറിയാം യോസഫ് സഹോദരന്മാരെ സ്നേഹിച്ചു അല്ലേ? യോസഫിനെ ഓർത്തൊരു ദൈവമുണ്ട്. ആന്റി ഭാരപ്പെടണ്ട കേട്ടോ. ദൈവത്തിന്റെ വചനം പറയുന്നതേ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ
ആശ്വസിപ്പിക്കും. നമ്മുടെ ഭാരം എന്തായാലും കർത്താവ് നമുക്ക് ആശ്വാസം കൽപ്പിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിലെ പ്രശ്നങ്ങളായാലും സാമ്പത്തികമായ ഞെരുക്കമായാലും മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കാതിരിക്കുന്നതാണേലും എല്ലാത്തിനും നമ്മൾ കുറ്റം പറയുന്നതായാലും എല്ലാ വിഷയങ്ങൾക്കും ദൈവം നമുക്ക് മറുപടി നൽകും. കാരണം ദൈവത്തിൻ്റെ മക്കളെ ദൈവം കൈവിടുകയില്ല, അവൻ ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് ദൈവസന്നിധിയെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുമ്പോൾ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം ദൈവം നമുക്ക് നൽകും. കർത്താവ് തൻ്റെ മക്കളുടെ ആവശ്യം അറിയുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സിസ്റ്റർ വിശ്വസിക്കണം, കർത്താവ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കണം കേട്ടോ. അത് ഓക്കെ, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സുഗസ്ഥ പിതാവേ, പ്രിയദാസിക്കായി സ്തോത്രം. പല പല വിഷയങ്ങളുടെ മുഖത്ത് താൻ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ തന്നെ നിന്ദിക്കുന്ന അവസ്ഥ, ആ സങ്കട സാഹചര്യങ്ങളിൽ നിന്ന് ഒരു വിടുതൽ കൊടുത്ത് അവരുടെ കുടുംബത്തിന് സന്തോഷവും സമാധാനവും താൻ ആഗ്രഹിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. അതുപോലെ തന്നെ ഭർത്താവ് ഒരു ബിസിനസ് തുടങ്ങി അത് നന്നായി കൊണ്ടുപോകുവാനുള്ള വഴികൾ ദൈവം തുറന്നു കൊടുക്കണം. ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ കഴിക്കുന്ന അപേക്ഷ വൃഥാവായി പോകുകയില്ല. നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനാണ്, ഞങ്ങളുടെ സമാധാന പ്രഭുവാണ്, നിത്യപിതാവാണ്. ആ ദൈവിക സമാധാനം, ദൈവികമായ സന്തോഷം ആ കുടുംബത്തിന്മേൽ ദൈവം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ബന്ധുമിത്രാദികൾ തന്നെ സ്നേഹിക്കാനുള്ള മനസ്സ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് കഴിയാത്ത ഒരാ കാര്യവും ഇല്ലല്ലോ ദൈവമേ. നിന്നോട് അടുത്ത് വരുന്നവർക്ക് വേണ്ടി അടുത്ത് വരുന്ന ദൈവമാകയാൽ ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു. നിന്റെ ഭാര്യ ഹോടുമേൽ വെച്ചുകൊള്ളു, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലിഞ്ഞു പോകുവാനും ഒരു നാൾ സമ്മതിക്കില്ല എന്ന് നിന്റെ വചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു. ഇന്ന് പകല് അത് തൻ്റെ മകൾ അനുഭവിച്ചറിയട്ടെ ദൈവം. അങ്ങനെ ചെയ്തിരിക്കാലേ സ്തോത്രം. സകലവും യേശു ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സിസ്റ്ററെ വിഷമിക്കേണ്ട, കാരണം അനേക വിഷയങ്ങൾ സിസ്റ്റർ ഞങ്ങളോട് ഷെയർ ചെയ്തു. ഇതിനൊക്കെ കർത്താവ് എത്രയും പെട്ടെന്ന് മറുപടി തരുമെന്നൊന്ന് പൂർണ്ണമായി വിശ്വസിക്കണം കേട്ടോ. ദൈവത്തിൽ ഒരു കാര്യം അസാധ്യമല്ല. ഞങ്ങൾ പ്രാർത്ഥിക്കാം, കർത്താവ് മറുപടി നൽകും. അതുപോലെ ഭർത്താവിൻ്റെ ആ ജോലി ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ദൈവം വഴി തുറക്കും. മറ്റ് ബന്ധുമിത്രാദികൾ സിസ്റ്ററിനെ സ്നേഹിക്കട്ടെ. തന്നെ അറിയുന്ന ഒരു കർത്താവ് ഉണ്ട്, അതുകൊണ്ട് ദൈവം സകലവും നന്നായി ചെയ്യും കേട്ടോ. അതുകൊണ്ട് വിഷമിക്കരുത്. ദൈവസന്നിധിയിൽ ധൈര്യത്തോടെ ഇരിക്കുക, ഉറയ്ക്കുക. അതെ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ കേട്ടോ. ദൈവം സഹായിക്കട്ടെ. ഞാൻ ഈ ആൻറ്റിയുടെ കോൾ വന്നപ്പോൾ നമ്മളുടെ ബൈബിളിലെ യോസഫിൻ്റെ ചരിത്രം, എൻ്റെ സഹോദരന്മാരെ ദ്വേഷിച്ചിട്ടുമേ യോസഫ് സഹോദരന്മാരെ വെറുത്തില്ല, അവരെ സ്നേഹിച്ചു. അതെ, യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. യോസഫ് കൃതാർത്ഥനായിരുന്നു. ഏറ്റവും അധികം സഹോദരന്മാരുടെ മധ്യത്തിൽ യോസഫിനെ ഉയർത്തി. ഏകദേശം അതിന് സമാനമായ ഒരു അനുഭവം. അതെ, ദൈവം വചനം പറയുന്നല്ലോ, ദൈവമേ എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജിക്കേനെ നന്മയ്ക്കായ അടയാളം. ആ നന്മയ്ക്കായ ഒരു അടയാളം തന്നെ ദാശിക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. സകലവും പ്രതികൂലമെന്ന് ഇപ്പോൾ തോന്നിയാൽ പോലും ആ പ്രതികൂലത്തെ അനുകൂലമാക്കുവാൻ കർത്താവിന് കഴിയും. ആ കർത്താവിൽ നമുക്ക് ശരണപ്പെടാവരുടെ ദൈവത്തിന് വേണ്ടി സഹായിക്കട്ടെ. ആൻറ്റി, നമുക്കൊരു കത്തുണ്ട്. ഒരു മാതാവ് എഴുതിയിരിക്കുന്ന കത്താണ് തൻ്റെ മക്കൾക്ക് വേണ്ടി. ആ മാതാവിൻ്റെ മൂന്നാമത്തെ മകൾ വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങി, എന്നാൽ തൊട്ടടുത്തുള്ള സഹോദരി ആ വസ്തുവിലേക്കുള്ള വഴി അടച്ചതുകൊണ്ട് അത് കേസിൽ പോകുന്നു. 5.5 വർഷം കൊണ്ട് ആ കേസ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത ദിവസം തന്നെ അതിൻ്റെ വിധി തീർപ്പ് വരുത്താൻ പോവുകയാണ്. അപ്പോൾ അനുകൂലമായിട്ടുള്ളൊരു വിധി ലഭിക്കണം. മാതാവിൻ്റെ മൂത്ത മകൾ ഒരു വീട് പണിയാൻ വേണ്ടി ബേസ്മെൻറ്റ് കെട്ടിയിട്ടിരിക്കുന്നു. പക്ഷെ ഇതുവരെ അതിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ആ മകളുടെ മൂത്ത മകളുടെ മകൾക്ക് ഒരു വിവാഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്ന കത്ത്. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, നിൻ്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിങ്ങളുടെ മക്കളുടെ സമാധാനം വലിയതുമായിരിക്കും. വലിയതുമായി ആ മാതാവ് എഴുതിയിരിക്കുന്നവരുടെ കുഞ്ഞുങ്ങളെ പ്രതിയുള്ള വിഷയങ്ങളാണ്. മൂത്ത മകൾക്ക് വസ്തു വാങ്ങിയതിനകത്ത് വഴിയടച്ചു അത് കേസിൽ പോകുന്നു. അതിന് ദൈവം അനുകൂലമായൊരു വിധി കൊടുക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ മകള് ഭവനത്തിൻ്റെ ബേസ്മെൻറ്റ് ഇട്ടു, ഫൗണ്ടേഷൻ ഇട്ടു,
പക്ഷേ പണിതുരും പണി പൂർത്തിയാക്കിയിട്ടില്ല. കർത്താവ് അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അനേക കുടുംബങ്ങളിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഈ വഴി തടസ്സം. എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാം. അപ്പോൾ ആൾക്കാർക്ക് യാത്ര ചെയ്യുവാനല്ലേ അവരുടെ വീട്ടിലേക്ക് കയറി പോകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അത് വസ്തു വാങ്ങിയെങ്കിലും നമ്മളത് അനുഭവമാക്കുക. അത് തന്നെ, അതാണ് ചിലത് അവർക്കുള്ള നന്മകളെ പിശാച് തടഞ്ഞു വെക്കുക. സ്വന്തം വീട്ടിലേക്ക് കയറി പോകാൻ വഴിയില്ലെന്ന് പറയുക, അതൊക്കെ വളരെ അതെ അവർക്ക് അനുകൂലമായ ഒരു ദൈവം കൊടുക്കട്ടെ. ഹൃദയങ്ങളെ അറിയുന്ന കർത്താവ് പ്രവർത്തി. അതുപോലെ ആ മകന് സുഖം, ഒരാൾക്ക് ജോലി വേണമെന്ന് പറഞ്ഞല്ലേ, പഠിച്ചു ഒരു മകന് മകളുടെ മകൾ കൊച്ചുമകന് ജോലി അല്ലേ, വിവാഹം നടക്കുക, സോറി വിവാഹം നടക്കണം. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അതിനുവേണ്ടി അത്ഭുതം പ്രവർത്തിക്കട്ടെ, എല്ലാ തടസ്സങ്ങളും മാറ്റിയിട്ട്. ശുഭ പ്രാർത്ഥിക്കാം ആവശ്യത്തിന് വേണ്ടി. പരിശുദ്ധനാ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, തിരുനാമത്തെ ഞങ്ങൾ നന്ദിയോടെ കർത്താവേ സ്തുതിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങളുടെ വിഷയത്തിനായി പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന മാതാവിനെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് വസ്തു സംബന്ധമായി കർത്താവെ കേസിലായിരിക്കുന്ന ആ പ്രിയ മകളെയും കുടുംബത്തെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. നീതിയുള്ള വിധി ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. അവിടെ ഞങ്ങൾക്ക് വേണ്ടി നീതിയോടെ കാര്യവും വ്യവഹാരവും നടത്തി തരുന്നതുമാണ്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൽ ആശ്രയിക്കുമ്പോൾ ഈ ഭവനത്തിനു വേണ്ടി ദൈവം കാര്യം നിവർത്തിച്ചു കൊടുക്കുന്നതിനായി ഞങ്ങൾ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. വരും ദിവസത്തിൽ അനുകൂലമായ വിധി സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുത്തുന്നതിനായി ഞങ്ങൾ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. വീടിനടുത്തറ കെട്ടി ഭവനം പണിയാൻ കഴിയാതെ ആയിരിക്കുന്ന ആ കുടുംബത്തെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സകല ഉദവികളും വഴികളും തുറന്നുകൊടുത്ത് ദൈവം ആ കുടുംബത്തെ സഹായിക്കണം. ആ പ്രിയ കുഞ്ഞിന്റെ വിവാഹം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടക്കപ്പെടേണ്ടതിന് ആവശ്യമായ എല്ലാ വഴികളും ദൈവം തുറന്നു കൊടുക്കണം ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് നന്നായി സകലതും അതതിന് സമയത്ത് ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇതുപോലെ അനേക വിഷയങ്ങളുണ്ട് അല്ലേ, നമുക്ക് ആ വിഷയത്തിലൊക്കെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മനുഷ്യപുത്രന്മാർ കാണെ ദൈവം പ്രവർത്തിച്ച നന്മ എത്ര വലിയത്. അപ്പോൾ ആ വഴിയടച്ച് സഹോദരിയൊക്കെ ദൈവം ഒരു പ്രവൃത്തി വെക്കുമ്പോൾ അവർക്ക് തന്നെ ആശ്ചര്യമായി തോന്നി. ഇവരുടെ ദൈവം സംഭവിച്ചു, ദൈവം നാമയുടെ മഹത്വം എടുക്കാൻ കർത്താവ് അവരെ സഹായിക്കട്ടെ. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അനേക വിഷയങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അർപ്പിക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. ആ വിഷയങ്ങളൊക്കെയും ദൈവം മറുപടി നൽകട്ടെ. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുകയോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചറിയിക്കുകയോ ചെയ്യണം. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അടുത്ത ഒരു എപ്പിസോഡിൽ കാണും വരെയും ദൈവം നമ്മെ അവിടെവിടങ്ങളായി സൂക്ഷിക്കുമാറാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.